So for the last two session in our Conda class, I have explained to you about the thing that you have to study in our whole five session, that is metallurgy and material science. Okay. For the last class, I have taken an introduction part of what is metallurgy and what is material. So there are enormous number of materials in our environment. So we are taking it or we are classifying into one or three or four types. We can classify them into metals, non-metals, ceramics, polymers, etc. So we can classify the whole elements in our present chemical environment into the three classifications. First one is metal, second one is ceramics, and third one is polymers. Metal means a metal, and so for the study of metallurgy and material science, we can classify the whole thing into two. Only two. That is, first one is metal, and other all others are classified as non-metals. So the study of metal and metal behavior, or the extraction of metal from the ore, that is what we can say it is metallurgy. And material science means there are enormous, as I said, there are enormous of materials in our, when we are taking a particular element, when we are taking a particular component in our system, component in our particular component, when we are taking a component, we can see enormous number of system or non-metal and non-metal particle are there. So here I am showing a display of a cross-section view of a car or an automobile part. In a particular automobile part itself, there are enormous number of materials, different types of materials, metal, non-metal, fiber, plastic, rubber, etc. and etc. There are so many particles are combined to form a particular element. Okay. So the study of materials and the study of metals, that we are dealing with our metallurgy. So the last class I had explained about the historical perspective and what and when the how the metal study or the classifications of the metal particles or the atomic structures of metal structures. That we have explained in the last class. So I am going through that particular topic today also. Atomic structures. In the first module, we are dealing with the atomic structures, the atomic component particle study, with the classifications and the distribution of atoms along the atomic table, atomic particle and atomic structures. Okay, so what is an atomic number? What we are calling this atomic number? And chemically, each chemical element is characterized by the number of protons in the nucleus. As I said, the positive charged particles are called protons, and negative charged particles are called electrons. And the neutral charge and the no charge materials are called, substances are called neutrons. Okay. So I think you have look after the thing that I said to what atomic mass, isotopes, atomic unit, atoms, etc. So as I said, Bohr atomic model. Bohr atomic model. So Bohr atomic model, that is a simple and historical main study that we are looking for, that is not Rutherford model, that is a Bohr model. And it is saying that there is a nucleus and the whole atoms or electrons or something are bounded along the or around the nucleus as a shell, an orbital. Hello, and then Bohr atomic model in a class by children. So Bohr atomic model and the professional and the other, it is not describes, it is not explaining about the each and every element. There are, yes, it is saying that the all elements or all electrons which are revolving around the nucleus in an orbital, revolving around the nucleus like a orbital, but it does not explaining about what the particular atom or particular electron behavior. So that is the main drawback of drawback that happened for a Bohr atomic model. Then there comes the wave atomic model or wave mechanical model. Wave mechanical model on the matter is figure going to sit, that is when a it is saying that an orbital and particular electron is occupied in an orbital around the nucleus. That's Bohr atomic model. So wave atomic model, that's a wave formation. Nucleus in the
ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ വേവ് ലൈക്ക് ഫോർമേഷൻ ആണ് എന്നാണ് വേവ് മെറ്റോയിക് മോഡലിലേക്ക് വന്നത്. അപ്പോൾ അതുവഴിയാണ് നമുക്ക് എന്ത് വന്നിട്ടുള്ളത്, ഒരു ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടോ, ഒരു വേവ് അറ്റോമിക് മോഡലിൻ്റെ ക്ലാസിഫിക്കേഷൻസിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേവ് മെക്കാനിക്കൽ മോഡൽ വന്നവിടെ ഓരോ ഇലക്ട്രോണിനെ കുറിച്ചും ഡീറ്റെയിലിംഗ് നടത്താനുള്ള ഒരു സ്റ്റഡീൻ്റെ ഒരു ഇതുകൂടി വന്നു. അങ്ങനെയാണ് വേവ് അറ്റോമിക് മോഡൽ വരുന്നത്. അതിനുശേഷമാണ് ക്വാണ്ടം നമ്പേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനുശേഷമാണ് ഓരോ ഇലക്ട്രോണിനും അല്ലെങ്കിൽ ഓരോ ആറ്റത്തിനും അതിൻ്റെ സ്പെസിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, ദെൻ പ്രിൻസിപ്പൾ ക്വാണ്ടം നമ്പർ, ഓർബിറ്റൽ ആംഗുലർ മൊമെന്റം ക്വാണ്ടം നമ്പർ, NLM എന്നൊക്കെ പറഞ്ഞുള്ള മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ, സ്പിൻ ക്വാണ്ടം നമ്പർ, ഓരോന്നും കാണിച്ചിരിക്കുന്നത് ഓരോത്തിൻ്റെ അതിൻ്റെ ഓരോ ബോറട്ടിക് മോഡലിൽ പറയാത്ത കാര്യം, അതായത് ഓരോ ആറ്റവും അല്ലെങ്കിൽ ഇലക്ട്രോണും എവിടെ നിൽക്കുന്നു എന്ന് പറയുന്നതല്ലാതെ, ചുറ്റും നിൽക്കുന്നു എന്ന് പറയുന്നത് ഓരോന്നിനും സ്പെസിഫിക് ആയിട്ടുള്ള അലൈൻമെന്റ് എവിടെയാണ്, ഓറിയന്റേഷൻ എവിടെയാണ്, അതിൻ്റെ പെർട്ടിക്കുലർ കോമ്പണന്റ് എന്താണെന്ന് പറയുന്നതാണ് ഈ ക്വാണ്ടം നമ്പേഴ്സ് വെച്ചിട്ട്. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ റിലേറ്റ്സ് ടു എനർജി ഓഫ് എൻ ഇലക്ട്രോൺ, ആസ് ഈസ് സെയിങ് അബൌട്ട് എനർജി ഓഫ് എ ഇലക്ട്രോൺ, പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ N. സെക്കൻഡ് വൺ, ഓർബിറ്റൽ ആംഗുലർ മൊമെന്റം റെപ്രസെന്റ് ദ ഷേപ്പ് ഓഫ് ദി ഇലക്ട്രോൺ ഓർബിറ്റർ. ഫസ്റ്റ് വൺ ഈസ് ഫോർ എനർജി ആൻഡ് ഓർബിറ്റൽ ആംഗുലർ മൊമെന്റം ഈസ് ഡിഫൈനിങ് അബൌട്ട് ദി ഷേപ്പ് ഓഫ് ഇലക്ട്രോണിക് ഓർബിറ്റർ. ഓക്കെ, ഈസ് റിലേറ്റഡ് ടു എൽ. ഫസ്റ്റ് വൺ എൻ ആണ്, എന്നെക്കാളി ഒന്ന് കുറവായിരിക്കും എൽ. എൻ ഇപ്പോൾ ടു ആണെങ്കിൽ എൽ എൽ ഇക്വൾ ടു വൺ, എൻ ഇക്വൾ ടു വൺ ആണെങ്കിൽ എൽ ഇക്വൾ സീറോ, എൻ മൈനസ് വൺ ആയിരിക്കും എൽ. ദെൻ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ടു ഡിഫൈൻസ് ദി സ്പെസിഫിക് ഓറിയന്റേഷൻ ഓഫ് ദി ഇലക്ട്രോൺ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ. സ്പിൻ ക്വാണ്ടം നമ്പർ ഡിഫൈൻ സ്പിൻ ഓഫ് ദി ഇലക്ട്രോൺ ഓൺ ഇറ്റ്സ് ഓൺ ആക്സിസ്. അപ്പോൾ ഈ നാലെണ്ണം വരുമ്പോഴത്തേക്ക്, അതായത് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, ഓർബിറ്റൽ ആംഗുലർ മൊമെന്റം ക്വാണ്ടം നമ്പർ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ആൻഡ് സ്പിൻ ക്വാണ്ടം നമ്പർ, ദ ഫോർ ക്വാണ്ടം നമ്പേഴ്സ് റെഫറിങ് അബൌട്ട് ദി പെർഫെക്റ്റ് എക്സ്പ്ലനേഷൻ അബൌട്ട് എ പെർട്ടിക്കുലർ എലമെന്റ് ഓർ പെർട്ടിക്കുലർ ഇലക്ട്രോൺ. അതാണ് വേവ് അറ്റോമിക് മോഡലിലേക്കും ക്വാണ്ടം നമ്പറിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന മാറ്റം. അതാണ് ഇനി ഹിസ്റ്ററി. ആദ്യം ബോർ അറ്റോമിക് മോഡലിൽ നിന്ന് മുകളിലേക്ക് വന്നതിൻ്റെ ഡ്രോബാക്സ് ആൻഡ് ഡിസഡ്വാൻറ്റേജ് ആൻഡ് അഡ്വാൻറ്റേജ് ഓവർ ദി ബോർ അറ്റോമിക് മോഡൽ, ദാറ്റ് ഈസ് വേവ് മെക്കാനിക്കൽ മോഡൽ. ദെൻ അറ്റോമിക് ബോണ്ടിങ്, വാട്ട് ഈസ് കോൾഡ് ആൻ അറ്റോമിക് ബോണ്ടിങ്? എ സോളിഡ് മെറ്റീരിയൽ, ഫസ്റ്റ് ഓഫ് ഓൾ ടേക്ക് ആൻ എക്സാമ്പിൾ എസ് എ സോളിഡ് മെറ്റീരിയൽ, ദാറ്റ് ഈച്ച് സോളിഡ് മെറ്റീരിയൽ ആർ കമ്പോസ് എ വെരി ലാർജ് നമ്പർ ഓഫ് ആറ്റംസ് ആർ ക്ലോസ്ലി പാക്ക്ഡ് ടു വൺ അൻ, അല്ലേ, ഒരുപാട് ആറ്റം ഒരുമിച്ച് കൂടി ചേർന്നിട്ടാണ് ഒരു വലിയ എലമെന്റ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു വലിയ സോളിഡ് പാർട്ടിക്കൽ ഉണ്ടാകുന്നത്. സോ എങ്ങനെയാണ് ഈ പറയുന്ന ആറ്റംസ് ഒക്കെ ഒരുമിച്ച് കൂടി ചേർന്നിരിക്കുന്നത്? അതിന്റെ പേരാണ് അറ്റോമിക് ബോണ്ടിങ് എന്ന് പറയുന്നത്. പക്ഷേ ബോണ്ടിങ് എനർജി അല്ലെങ്കിൽ ബോണ്ട് എനർജി അല്ലെങ്കിൽ എനർജി ഓഫ് എ ബോണ്ട് അല്ലെങ്കിൽ ബോണ്ടിങ് എനർജി എന്ന് തന്നെ പറഞ്ഞാൽ അതൊരിക്കലും കൂടിച്ചേരുന്ന എനർജി അല്ല. രണ്ട് ആറ്റം നമ്മൾ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി നിൽക്കുന്ന എനർജിനെയാണ് എന്താ പറയുക, സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന എനർജിനെയാണ് ബോണ്ടിങ് എനർജി എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ ദ എനർജി ഓർ ദ സോൾ ഫോർ എ സോൾഡ് മെറ്റീരിയൽ, ദ നമ്പർ ഓഫ് ഇനോർമൽ നമ്പർ ഓഫ് ആറ്റംസ് ആർ ക്ലോസ്ലി പാക്ക്ഡ് ടുഗദർ ഫോം എ ടു ഫോം എ ഹയർ സോൾഡ് മെറ്റീരിയൽ. ഓക്കെ, അപ്പൊ അതിനെ ബേസ് ചെയ്തിരിക്കുന്ന എന്തെങ്കിലും ടൈപ്പ് അറ്റോമിക് ബോണ്ടിങ് ആണുള്ളത്. നമുക്ക് അതെപ്പോഴും ഈ പറയുന്ന ബോണ്ടിങ് തമ്മെന്ന് പറഞ്ഞാൽ രണ്ടു തമ്മിൽ കൂടിച്ചേർന്ന ബോണ്ടിങ് ഉണ്ട്, ഓവർലാപ്പ് ചെയ്തിരിക്കുന്ന ബോണ്ടിങ് ഉണ്ട്, അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബോണ്ടിങ് നമുക്ക് പഠിക്കാനുണ്ട്. മെയിൻലി ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന അറ്റോമിക് ബോണ്ട് എന്ന് പറഞ്ഞാൽ ദ ടു, ദാറ്റ് ഈസ് പ്രൈമറി ബോണ്ട് ആൻഡ് സെക്കൻഡറി ബോണ്ട്. പ്രൈമറി ബോണ്ട് ആൻഡ് സെക്കൻഡറി ബോണ്ട്, ക്ലാസിഫിക്കേഷൻ ഓഫ് ബോണ്ട്സ്, ഇറ്റ് എ വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ഇൻ അവർ ഫസ്റ്റ് മൊഡ്യൂൾ, അറ്റോമിക് ബോണ്ടിങ് ആൻഡ് ക്ലാസിഫിക്കേഷൻ ഓഫ് ബോണ്ട്സ്, ടൈപ്പ് ഓഫ് ബോണ്ട്സ്, ഇറ്റ് ആ പ്രൈമറി ബോണ്ട് ആൻഡ് സെക്കൻഡറി ബോണ്ട്. സോ പ്രൈമറി ബോണ്ട് ഈസ് ഫെർദർ ക്ലാസിഫൈഡ് ഇൻ ടു അയോണിക് ബോണ്ട്, കോവാലന്റ് ബോണ്ട് ആൻഡ് മെറ്റാലിക് ബോണ്ട്. അയോണിക് ബോണ്ട്, കോവാലന്റ് ബോണ്ട് ആൻഡ് മെറ്റാലിക് ബോണ്ട്. സോ ഓരോന്ന് എന്താണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ പ്രൈമറി ബോണ്ട്. സോ പ്രൈമറി ബോണ്ട് ഫോർ ക്ലാസിഫൈഡ് ടു അയോണിക് ബോണ്ട്, കോവാലന്റ് ബോണ്ട് ആൻഡ് മെറ്റാലിക് ബോണ്ട്. സോ വാട്ട് ഇസ് ആൻ അയോണിക് ബോണ്ട്? സോ അയോണിക് ബോണ്ട് റെഫേഴ്സ് ടു ബോത്ത് മെറ്റൽ ആൻഡ് നോൺ മെറ്റാലിക് എലമെന്റ്സ്. ഇറ്റ് ഇസ് നോട്ട് ഫെർദർ റെഫേഴ്സ് ടു മെറ്റാലിക് മാത്രമുള്ള എല്ലാം എന്നാണ് പറയുന്നത്. അതായത് ഇറ്റ് ഇസ് ഫോർ കമ്പോസ് ഫോർ ബോത്ത് മെറ്റാലിക് ആൻഡ് നോൺ മെറ്റാലിക് എലമെന്റ്സ്, അയോണിക് ബോണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ടേക്ക് എൻ എലമെന്റ് ഓഫ് മെറ്റാലിക് എലമെന്റ്. Atoms of a metallic element easily give up their valence electron to the non-metallic atoms. അതായത് നമ്മുടെ ഷെല്ലിൻ്റെ ഏറ്റവും പുറത്തുള്ള വാലൻസ് ഇലക്ട്രോൺസ് ഉണ്ടല്ലോ, ആ വാലൻസ് ഇലക്ട്രോൺസ് സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ട് പുറത്ത് കൊടുക്കും, പുറത്തുള്ള ഒരു എലമെന്റിന് കൊടുക്കും, നോൺ മെറ്റാലിക് എലമെന്റിലേക്ക് കൊടുക്കും.
അങ്ങനെ നോൺ മെറ്റൽ ഇലക്ട്രോഡ് കൊടുത്തിട്ട് അതെന്താകും എഡിഷണൽ ഇലക്ട്രിക് ചാർജ് കൊടുക്കും. എൻ്റെ രണ്ടാം ഒരു അയോൺ സൈഡ് പ്രൊഡ്യൂ അയോൺ രണ്ടും അയോണുകളായിട്ട് മാറും. കൊടുത്തിട്ട് വാലൻസ് ഇലക്ട്രോൺസിലുള്ള ഔട്ടർ ഷെല്ലുള്ള വാലൻസ് ഇലക്ട്രോൺസ് കൊടുത്തിട്ട് അതൊരു അയോണായി മാറും മെറ്റൽ. സോ ടേക്ക് ആൻ എക്സാമ്പിൾ എൻ എ സി എൽ. എൻ എ സി എൽ എന്നുള്ള എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ എൻ എ സി എൽ ഉണ്ട്. എൻ എക്ക് പുറത്ത് ഔട്ടർ ഷെല്ലിൽ ഒരു പ്ലസ് വൺ ഉണ്ട് എക്സ്ട്രാ വരുന്നുണ്ട്. അത് പുറത്ത് പോയി കഴിഞ്ഞാൽ എൻ എ എന്താവും ഒരു സ്റ്റേബിൾ ആവും. അതേപോലെ തന്നെ സിയിൽ എന്ന് പറഞ്ഞ ഒരു എലമെന്റിന് ഒന്ന് ഒരു ഒന്ന് കുറവാണുള്ളത്. ഏഴെണ്ണം ഉണ്ടാവും അറ്റത്ത്, എട്ടെണ്ണം എടുക്കാം. അപ്പൊ അത് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതും സ്റ്റേബിൾ ആവും. അപ്പൊ അങ്ങനെ ഈ ഒരു ബാലൻസ് ഇലക്ട്രോൺസ് ഇവിടെ ഉള്ളത് ഇവിടെ നേരെ ഇങ്ങോട്ടേക്ക് പോയിട്ട് എൻ എക്ക് പ്ലസ്സും സി എല്ലിന് മൈനസും ആവും. കൊടുത്തത് പ്ലസ്സും ആവും, വാങ്ങിയത് മൈനസും ആവും, ചാർജ് രണ്ടും സ്റ്റേബിൾ ആവും. നമ്മൾ പറഞ്ഞ കെമിസ്ട്രി പഠിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. സോ ഈ ഒരു ബോണ്ടിനെ പറയുന്ന പേര്. അപ്പൊ ഈ പോസിറ്റീവ് ചാർജ് ആവും, നെഗറ്റീവ് ചാർജ് ആവും. ആസ് യു ഓൾ നോ ദാറ്റ് ഓപ്പോസിറ്റ് ചാർജ് അട്രാക്ട്സ് ആൻഡ് സെയിം സിമിലർ പോൾസ് ഡൈവേർട്ട്. നമുക്കറിയാം അല്ലെ, രണ്ടും നമുക്കറിയുന്ന അറിയാം, റിപ്പൽ ചെയ്യും അട്രാക്ട് ചെയ്യും. സോ ഹിയർ പ്ലസ് ആൻഡ് മൈനസ് പോസിറ്റീവ് ചാർജ് നെഗറ്റീവ് ചാർജ് എൻ എ പ്ലസ് സി എൽ പ്ലസ് ആൻഡ് ദേ ആർ അട്രാക്ട് ടുഗദർ ആൻഡ് ഫോം എ ബോണ്ട് ടു ഫോം എൻ എ സി എൽ. എൻ എ സി എല്ലും ഒരുമിച്ച് ചേർന്ന് വെച്ചാൽ അതൊരു ബോണ്ടായി ഫോം ചെയ്യും. സോ അങ്ങനെ ഉണ്ടാകുന്ന ബോണ്ടിനെ പറയുന്ന പേരാണ് അയോണിക് ബോണ്ട്. ഓക്കെ, പെർഫെക്റ്റ് എക്സാമ്പിൾ ഫോർ അയോണിക് ബോണ്ട് ഈസ് എൻ എ സി എൽ, വെയർ എ മെറ്റാലിക് എലമെന്റ് ഗിവ്സ് എ ഫ്രീ ഇലക്ട്രോൺ ടു വൺ അനദർ ആൻഡ് ടു ഫോം ബോത്ത് പാർട്ടിക്കിൾസ് ആസ് അയോൺസ്. നെഗറ്റീവ്ലി സോറി ഓപ്പോസിറ്റ് ചാർജ് അയോൺസ് ആൻഡ് ദ ഓപ്പോസിറ്റ് ചാർജ് ടുഗദർ അട്രാക്ട്സ് ടുഗദർ ആൻഡ് ഫോം എ ബോണ്ട് ഈസ് കോൾഡ് ആസ് അയോണിക് ബോണ്ട്. അങ്ങനെ പറയുന്ന പേരാണ് അയോണിക് ബോണ്ട് എന്ന് പറയുന്നത്. This is the example for ionic bond, where sodium atom have an outer shell, ഒരു എക്സ്ട്രാ ഇതുണ്ട് അല്ലെ, ഇവിടെ കൊടുത്തിരിക്കുന്ന ഇവിടെ എൻ എസ് സി എല്ലിൽ ഇവിടെ നിന്ന് കുറവുണ്ട്. സോ അത് കൊടുത്തിട്ട് ബോണ്ട് ഫോം ചെയ്യും. പ്ലസ് കൊടുക്കുന്നുണ്ട് പ്ലസ് ആവും, വാങ്ങുന്നുണ്ട് മൈനസ് ആവും. ദ അയോണിക് ബോണ്ട് ഈസ് ക്ലാസിഫൈഡ് ഓർ ഷോൺ ചെയിൻ ഓഫ് ബോണ്ട് എൻ എ പ്ലസ് സി എൽ. ഇങ്ങനെ കൊടുത്ത് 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 ഒരു വലിയ ബോണ്ടായി മാറും. അങ്ങനെ ഫോം ചെയ്യുന്ന ബോണ്ടാണ് അയോണിക് ബോണ്ട് എന്ന് പറയുന്നത്. ഈ ഒരു സെക്കൻഡ് പോയിന്റ് ആണ് ഒരു മൃദണ്ട്. അറ്റംസ് ഓഫ് മെറ്റാലിക് എലമെന്റ് ഈസിലി ഗിവ് അപ്പ് ദർ ബാലൻസ് ഇലക്ട്രോൺ ടു ദ നോൺ മെറ്റാലിക് ആറ്റംസ്. ഓക്കെ, ആൻഡ് ഫോം ഈസ് എ അയോൺ. സെക്കൻഡ് വൺ ഈസ് കോവാലന്റ് ബോണ്ട്. സോ ഹൗ വി ക്യാൻ എക്സ്പ്ലെയിൻ എ കോവാലന്റ് ബോണ്ട്? ഫസ്റ്റ് വൺ ഈസ് അയോണിക് ബോണ്ട് ഈസ് ഗിവിംഗ് അപ്പ് ദ ഇലക്ട്രോൺസ് ആൻഡ് റിസീവിംഗ് ഇലക്ട്രോൺസ് ആൻഡ് ഫോമിംഗ് അയോൺസ് ആൻഡ് ഈ നെഗറ്റീവ്ലി ആൻഡ് പോസിറ്റീവ് ചാർജ് അയോൺസ് ആസ് ബോണ്ടിങ് ടുഗദർ ടു ഫോം ബോണ്ട് കോൾഡ് അയോണിക് ബോണ്ട്. അതാണ് ഫസ്റ്റ് വൺ. Then what is covalent bond means? Sharing of electrons. Sharing of electrons. Okay. When an atom are held together by sharing the electrons in the outer shell to achieve stable electronic configuration. അതായത് ഇതൊക്കെ കെമിസ്ട്രി പഠിച്ചിരിക്കുന്ന കാര്യമാണ് പണ്ടത്തെ. അത് പുറത്തുള്ള ഷെല്ലിൽ ഒന്ന് കുറവാണ് എനിക്ക്. അപ്പൊ അപ്പുറത്തേലും അങ്ങനെ പോലെ ഉണ്ടെങ്കിൽ അത് രണ്ടും ഒരുമിച്ച് ചേർന്ന് ഓവർലാപ്പ് ചെയ്തിട്ട് രണ്ടിനെയും കൂടി ഷെയർ ചെയ്ത് ഒറ്റ ഇലക്ട്രോണിൽ വെക്കുന്ന കണ്ടീഷൻ. Easy. Example of an covalent bond can be explained by HCl, where ഒന്ന് കുറവാണ്. സി എൽ മാത്രം എടുത്ത് നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞത് സി എൽ സാധനമാണുള്ളത്, ഒന്ന് കുറവാണ്. ഓക്കെ, സി എൽ ആൻഡ് സി എൽ ടുഗദർ കോമ്പൈനിങ് ടു ഫോം എ കോവാലന്റ് ബോണ്ട്, വിച്ച് മീൻസ് മ്യൂച്വലി ഷെയറിംഗ് ദ ഇലക്ട്രോൺസ് ഫ്രം ദ ഔട്ടർ മോസ്റ്റ് ഷെൽ. രണ്ടിനും കൂടിയുള്ളത്, കൊടുക്കുന്നില്ല വാങ്ങുന്നില്ല, രണ്ടിനും കൂടി നിൽക്കുന്ന ആ ഒരു ഇത്. അപ്പൊ രണ്ടും കൂടി കൂടി ചേർന്ന് ഓവർലാപ്പിന്റെ അല്ല ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാവുന്ന ബോണ്ടിനെ പറയുന്ന പേര് കോവാലന്റ് ബോണ്ട്. ആൻഡ് ഹിയർ കോവാലന്റ് ബോണ്ട് സി എച്ച് ഫോർ. കാർബണിന്റെ പുറത്ത് നാല് ഇതുണ്ട്, നാലെണ്ണം കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. കാർബണും എച്ചും ഹൈഡ്രജന്റെ പുറത്ത് കാർബണും. അപ്പൊ നാലെണ്ണം പോകാൻ പറ്റും. സി എല്ലിനാണെങ്കിൽ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ടെണ്ണം മാത്രമേ കൂടി ചേരുള്ളൂ. കാർബണാണെങ്കിൽ ഈ കാർബൺ ആണെങ്കിൽ നാലെണ്ണം കൂടി ചേരാൻ പറ്റും സി എച്ച് ഫോർ എന്നുള്ള കണ്ടീഷൻ. എച്ച് എഫിനാണെങ്കിലും ഇതുപോലെ. സോ ലൈക്ക് ടു ആറ്റംസ് ആർ കോവാലന്റ് ബോണ്ടഡ് ബൈ ഷെയറിംഗ് ദ ഇലക്ട്രോൺസ് ഔട്ടർ ഷെൽ. എന്തിനാണ് ഇതെന്തിനാണ് ഷെയർ ചെയ്യുന്നത്? എന്തിനാണ് ബോണ്ട് ഉണ്ടാകുന്നത്? ഇത് സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ടാണ്. ദ ഔട്ടർ മോസ്റ്റ് ദ റിസൾട്ട് ഓർ ദ പർപ്പസ് ഓഫ് ദി ഷെയറിംഗ് ഓർ പർപ്പസ് ഓഫ് ദി ഗിവിംഗ് ആൻഡ് ടേക്കിംഗ് ഇലക്ട്രോൺസ് ഇസ് ഫോർ സ്റ്റെബിലിറ്റി. സ്റ്റെബിലിറ്റി ആണ് ബേസിക് പ്രിൻസിപ്പിൾ, റൈറ്റ്? സോ അയോണിക് ബോണ്ട് ആൻഡ് കോവാലന്റ് ബോണ്ട്. ദിസ് ഈസ് ഫിഗർ ഫോർ കോവാലന്റ് ബോണ്ട്. Examples are H2, Cl2, F2.
And next one is metallic bond. The third bond which comes under primary bond is metallic bond. So metallic bond, these types of bondings are found in metals and the alloys. These are ones found in metals and alloys. അതായത് ഒരു മെറ്റൽസിന് ചുറ്റും എപ്പോഴും ഒരുപാട് രണ്ടോ മൂന്നോ ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ടാവും. അത് എനർജി കുറവായതുകൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മെറ്റലിൻ്റെ ഏറ്റവും ചുറ്റുമുള്ള ഷെല്ലിൽ അല്ലെങ്കിൽ ചുറ്റുമുള്ള അതിൽ ഒരുപാട് ഫ്രീ ഇലക്ട്രോൺസ്, വാലൻസ് അല്ല ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ടാവാം. ആ ഫ്രീ ഇലക്ട്രോൺസ്, നെഗറ്റീവ് ചാർജ് ആയ ഇലക്ട്രോൺസുകൾ ഉണ്ടാവാം. ആ ഇലക്ട്രോൺസുകൾ എനർജി, ആ ബോണ്ടിങ് എനർജി കുറവായതുകൊണ്ട് തന്നെ, അതായത് ദൂരം കൂടുതലും ബോണ്ടിങ് എനർജി കുറവായതുകൊണ്ട് പെട്ടെന്ന് എമിറ്റ് ചെയ്യാനോ പുറത്തേക്ക് പോകാനോ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഇതൊക്കെ പുറത്തേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. സോ ഇത് ഉണ്ടാവുന്ന എവിടെയാണ്? ഇറ്റ്സ് ഹാപ്പനിങ് ഇസ് മെറ്റൽസ് ആൻഡ് ദർ അലോയ്സ്. ദീസ് ടൈപ്പ് ഓഫ് ബോണ്ടിങ് ഫൗണ്ട് ഇൻ മെറ്റൽസ് ആൻഡ് ദർ അലോയ്സ്. ആൻഡ് വാട്ട് ഇസ് കോൾഡ് അലോയ്? ഡിഡ് യു ഹിയർ അബൌട്ട് അലോയ്? വാട്ട് ഇസ് കോൾഡ് മെറ്റൽ അലോയ്? രണ്ടോ അതിലധികം മെറ്റാലിക് മെറ്റൽ എലമെന്റ്സ് ഉണ്ട് കൂടി. അതെ അതെ, അതാ അതാണത്. രണ്ട് ഒരു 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 മെറ്റലിന്റെ കൂടെ മറ്റ് മെറ്റലുകളുടെ എലമെന്റോ അല്ലെ നോൺ മെറ്റൽസിന്റെ എലമെന്റോ കൂടി ചേർന്നുണ്ടാവുന്ന ഒരു മിക്സ്ചറിനെയാണ് നമ്മൾ അലോയ് എന്ന് പറയാം. അതിപ്പം ഒരു ഏതെങ്കിലും ഒരു ഡൊമിനേറ്റ് ചെയ്യുന്ന എലമെന്റ് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് അതിന്റെ അലോയ് എന്ന് പറയാം. അതായത് അലൂമിനിയത്തിന്റെ അലോയ് എന്ന് പറയുകയാണെങ്കിൽ അതിന് 80% മുകളിൽ അലൂമിനിയം ആയിരിക്കണം. അതായത് അലൂമിനിയം 80%, അതിൽ നിക്കൽ ഒരു 7%, അങ്ങനെ ഓരോന്നും ചെറിയ ചെറിയ എലമെന്റ്സ് ഉണ്ട്. അപ്പൊ അതിന് അലൂമിനിയം അലോയ് എന്ന് പറയും. അലൂമിനിയത്തിന്റെ അലോയ്, അലൂമിനിയത്തിന്റെ കൂടെ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ കൂടി ചേർന്ന് നിൽക്കുന്ന അലൂമിനിയത്തിന്റെ അലോയ്. അങ്ങനെ കോപ്പറിന്റെ അലോയ് എന്ന് പറയണമെങ്കിൽ കോപ്പറിന്റെ 80% അത് കോപ്പർ ആയിരിക്കും. അതിന്റെ കൂടെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് കൂടി ചേരുമ്പോൾ കോപ്പർ അലോയ് എന്ന് പറയും. അപ്പൊ അതിന്റെ കെമിക്കൽ കോമ്പിനേഷൻ അല്ലെങ്കിൽ കെമിക്കൽ കോമ്പോസിഷൻ ഡിഫറൻസ് ദ പെർട്ടിക്കുലർ അലോയ് ടു വൺ അനദർ. ഒരു അലൂമിനിയം അലോയ്സ് തന്നെ ഒരുപാട് ഉണ്ടാവാം, കോപ്പർ അലോയ്സ് തന്നെ ഒരുപാട് ഉണ്ടാവാം. സോ വാട്ട് ഡിഫറൻസ് മേക്ക് ഈസ് ദ കെമിക്കൽ കോമ്പോസിഷൻ, where the percentage of carbon or carbon of something element in it, that is called alloy. So these type of metallic bonds are found in metals and their alloys. So here I said that for a metal particle or a metal element, there are enormous 2 or 3 free electrons are there in the outermost shell. So that energy koravayadond adu porthekku povanum porthu chutti karangi nikkanulla saadha kodade koodalana. And these free electrons require only very small amount of energy to detach themselves from the nuclei. അതാണ് പോയത്. യെസ് ഫ്രീ ഇലക്ട്രോൺസ് റിക്വയർ ഓൺലി എ വെരി സ്മോൾ എമൗണ്ട് ഓഫ് എനർജി ടു ഡിറ്റാച്ച് ദംസെൽസ് ഫ്രം ദ ന്യൂക്ലിയൈ. ആൻഡ് ദ മെറ്റൽസ് പുറത്തേക്ക് പോയി, ആൻഡ് ഇലക്ട്രോൺ ആണല്ലോ പുറത്തേക്ക് പോകുന്നത്, നെഗറ്റീവ് ചാർജ് അയോൺ ആണ് പുറത്തേക്ക് പോകുന്നത്, ഇലക്ട്രോൺ ആണ് പുറത്തേക്ക് പോകുന്നത്. സോ ദർ ഇസ് എ ടെൻഡൻസി ഓഫ് ഫോർമേഷൻ ഓഫ് എ ഇലക്ട്രോൺ ക്ലൗഡ് അറൌണ്ട് ദി ന്യൂക്ലിയസ്. ന്യൂക്ലിയസിന് ചുറ്റും അല്ലെങ്കിൽ ആ ഷെല്ലിന് ചുറ്റുമായിട്ട് ഒരു ഇലക്ട്രോണുകൾ ഇങ്ങനെ പുറത്തേക്ക് പോയി കൂടിച്ചേർന്ന് നിങ്ങൾക്ക് ടെൻഡൻസി ഉണ്ടാകും. അതിന് ഇലക്ട്രോണിക് ക്ലൗഡ് എന്ന് പറയപ്പെടും, ഇലക്ട്രോണിക് ക്ലൗഡ്. സോ ദർ ഇസ് എ ഫോർമേഷൻ, ദർ ഇസ് എ ടെൻഡൻസി ഓഫ് ഫോർമേഷൻ ഓഫ് ഇലക്ട്രോണിക് ക്ലൗഡ് ഡ്യൂ ടു ദ നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ് വിച്ച് പ്രോസസ് ഫോർ വിച്ച് അക്വയർ എ സ്മോൾ എമൗണ്ട് ഓഫ് എനർജി ടു ഡിറ്റാച്ച് ദംസെൽസ് ഫ്രം ദ ന്യൂക്ലിയർ. സോ അങ്ങനെയുള്ള പുറത്തേക്ക് പോകുന്ന നെഗറ്റീവ് ഇലക്ട്രോണിക് ക്ലൗഡ് എന്ന് പറയുന്ന ആ ഒരു ക്ലൗഡ്, അവിടെ ഉണ്ടാവുന്ന പോസിറ്റീവ് വാലൻസ് ഇലക്ട്രോൺസ് ഉണ്ടാവുമല്ലോ, പോസിറ്റീവായി നിൽക്കുന്ന അല്ലെങ്കിൽ പോസിറ്റീവ് അയോൺസ് ഉണ്ടാവും, മെറ്റൽസിന്റെ പോസിറ്റീവ് അയോൺസ്, മെറ്റൽസിന്റെ പോസിറ്റീവ് അയോൺസും ഈ ഇലക്ട്രോണിക് ക്ലൗഡും തമ്മിലുണ്ടാകുന്ന ബോണ്ടിനെയാണ് മെറ്റാലിക് ബോണ്ട് എന്ന് പറയാം. ഐ എക്സ്പ്ലെയിൻ വൺസ് മോർ. ദർ ഈസ് എ നമ്പർ ഓഫ് വാലൻസ് ഇലക്ട്രോൺസ് ആർ ദർ ഇൻ ദ ഔട്ടർ മോസ്റ്റ് ഷെൽ ഓഫ് എ മെറ്റാലിക് പാർട്ടിക്കിൾ, ആൻഡ് ദേ നീഡ് എ സ്മോൾ എമൗണ്ട് ഓഫ് എനർജി ടു എമിറ്റ് ദംസെൽസ് ഫ്രം ദ ന്യൂക്ലിയൈ ആൻഡ് ഫോം ഇലക്ട്രോണിക് ക്ലൗഡ് അറൌണ്ട് ദി ന്യൂക്ലിയസ്. ആൻഡ് ദ മെറ്റാലിക് അയോൺസ്, ദ അയോൺസ് ഓഫ് മെറ്റൽ, പോസിറ്റീവ് അയോൺസ് ഓഫ് ദ മെറ്റൽ വിൽ മേക്ക് എ ബോണ്ട് വിത്ത് ദീസ് ഇലക്ട്രോണിക് ക്ലൗഡ് പാർട്ടിക്കിൾസ്. And these cloud particles and bond with the metallic ions are called metallic bond. ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട് പോസിറ്റീവ് അയോൺസ് ഉണ്ട്, നെഗറ്റീവ് പോസിറ്റീവ് അയോൺസ് ഉണ്ട്, പോസിറ്റീവ് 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 കാണിച്ചിരിക്കുന്നത്. അപ്പൊ നെഗറ്റീവ് ഒരുമിച്ച് കുറെ കൂടി ചേർന്ന് നിൽക്കുന്ന അതിന്റെ നെഗറ്റീവ് ഇലക്ട്രോണിക് ക്ലൗഡ് എന്ന് പറയുന്നത്. ആ ക്ലൗഡും മെറ്റൽ ആ പോസിറ്റീവ് അയോൺസ് ഉണ്ടാക്കുന്ന ആ ബോർഡ്, അതിലൊരു ഗ്ലൂ പോലെ, പശ പോലെ കൂടി ചേർന്ന് നിൽക്കുന്ന ഗ്ലൂ പോലെ ഹോൾഡ് ടുഗദർ ടു മേക്ക് എ ബോണ്ട് വിച്ച് ഇസ് കോൾഡ് എസ് മെറ്റാലിക് ബോണ്ട്. So we have studied 3 types of bond which comes under primary bond. First one is ionic bond, second one is covalent bond, and third one is metallic bond.
കഴിഞ്ഞാൽ രണ്ട് ഡൈപോളുകൾ തമ്മിലുള്ള ബോണ്ടിനാണ്. അത് പോസിറ്റീവ് നെഗറ്റീവ് ഡൈപോള്. ഡൈപോൾ മീൻസ് ടു പോൾസ് ആർ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ്, ആൻഡ് വിത്ത് ദ കോമ്പിനേഷൻ ഓഫ് ദി bond which creating with that dipole, positive is there, negative is there. So adutha the pole and dipole galu thammilulla bond, dipole galu thammil undaguna bond ineyana secondary bond nu paraya. So adu rendu moonu condition namak undavum aa dipole galu thammilulla bond. That is the classification of the secondary bond. This first one is called dispersion bond. Dispersion bond, dispersion bond means take an element here. ഫോർ എക്സാമ്പിൾ ടേക്ക് ആൻ എലമെന്റ് ഓഫ് എ ബഞ്ച് ഓഫ് ഒരു എലമെന്റ് നമുക്കൊരു ഒരു ബോക്സിനുള്ളിൽ ഒരു അടച്ചിട്ട ബോക്സായി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിനകത്തുള്ള ഒരുപാട് ഇലക്ട്രോണുകൾ അതിങ്ങനെ ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യുന്നുണ്ടാവും, തമ്മിൽ കൊളൈഡ് ചെയ്യുന്നുണ്ടാവാം, തമ്മിൽ വളരെ സ്പീഡിൽ മൂവ് ചെയ്യുന്നുണ്ടാവാം. അങ്ങനെ കൊളൈഡ് ചെയ്യുമ്പോഴാണ് കൈനറ്റിക് എനർജി കൂടുന്നത്. സോ അതിങ്ങനെ കറങ്ങുന്നുണ്ടാവാം. സോ ദേർ ആർ ഡിസ്പേർഷൻ ബോണ്ട്സ്, ഓൾ സിമെട്രിക് മോളിക്യൂൾസ്, നോബിൾ ഗ്യാസസ്, ദ ഓവറോൾ സ്പെഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇലക്ട്രോൺ സിമെട്രിക് വിത്ത് റെസ്പെക്ട് ടു പോസിറ്റീവ് ചാർജ് മോളിക്യൂൾസ്. And the center of positive and negative charges collide. When the movement of the electrons takes place inside a element, movement of electrons takes place. For every electron, then, adinte daya positive charge ulladu unda, proton unda, neutron okke illundu. Appo adini adine oreyondine centers undu. Atomic centers, allengil adinte centers of positive and negative charges undu. Negative charge undu, positive charge undu centers. So adu nammal collide cheyyum. Or coincide cheyyum. Coincide cheyyum, overlap cheyyum. Angane undavunna ഒരു സെന്റേഴ്സ് തമ്മിലുള്ള ഒരു അട്രാക്ഷൻ അവിടെ ഉണ്ടാവും. സോ ബട്ട് ആസ് എ റിസൾട്ട് ഓഫ് റാൻഡം മൂവ്മെന്റ് ഓഫ് ഇലക്ട്രോൺസ് ദേർ മേ ബി എ മൊമെന്ററി ചേഞ്ച് ഇൻ ദി സിമെട്രിക് സ്പേഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഇലക്ട്രോൺസ്. അതായത് അങ്ങനെ ഉണ്ടാകുന്ന ഒരു ഒരു ബോണ്ട് ഇതുണ്ടാവുമല്ലോ, പോസിറ്റീവ് നെഗറ്റീവ് സെന്റേഴ്സ് തമ്മിലുള്ളതെന്ന ഒരു കോയിൻസൈഡിങ്. സോ അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ രണ്ട് ആറ്റവും ദൂരേക്ക് പോകും, അടുത്ത് വരും. സോ അതിന്റെ ഇന്റർ ആറ്റോമിക് ഡിസ്റ്റൻസ് ഓർ ദ മൊമെന്ററി ഡിസ്റ്റൻസ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഇലക്ട്രോൺസ് തമ്മിലുള്ള ആ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, അത് കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കും. സോ അങ്ങനെ കൂടിയും കുറഞ്ഞിട്ട് മൊമെന്ററി ഷിഫ്റ്റ് ഉണ്ടാവുക, സെന്റേഴ്സ്, അത് സെന്റേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുക. സോ അവിടെ ഒരു ഡൈപോൾ ക്രിയേറ്റ് ചെയ്യും. അതായത് രണ്ട് ഇലക്ട്രോണുകൾ ഉണ്ടാവും, അതിൻ്റെ ചാർജസ് തമ്മിലുള്ള, അല്ലെങ്കിൽ പ്രോട്ടോൺ ന്യൂട്രോൺ ഇലക്ട്രോൺ ഒക്കെ ഉണ്ടാവും, അതിൻ്റെ ചാർജസുകളുണ്ട്, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ്. സെന്റേഴ്സ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ് വിൽ കൊളൈഡ് ഓർ കോയിൻസൈഡ് ഈച്ച് അതർ. ആൻഡ് ദ മൂവ്മെന്റ് ടേക്സ് പ്ലേസ് അഗെയിൻ ആൻഡ് അഗെയിൻ, ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ ടു ഇലക്ട്രോൺസ് വിൽ സെപ്പറേറ്റ്, ഇൻക്രീസിംഗ് ഓർ ഡിക്രീസിംഗ് എക്സെട്ര, കൂടിയും കുറഞ്ഞും കൂടിയിരിക്കും. So when the distance, the center, the distance between the centers will also become increasing or decreasing. So there will be a momentary shift in the centers of positive and negative charges. Momentary shift in the centers of positive and negative charges. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർ ഡൈപോൾ ക്രിയേറ്റ് ചെയ്യും. They are creating a dipole. ഒരു ഡൈപോൾ മാത്രമേ അവിടെ ക്രിയേറ്റ് ചെയ്യുള്ളൂ. ഒരു പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഡൈപോളുകൾ അവിടെ ക്രിയേറ്റ് ചെയ്യും. ഒറ്റ ഒരു ഡൈപോൾ, ബോണ്ടല്ല, ജസ്റ്റ് ക്രിയേറ്റിംഗ് എ ഡൈപോൾ. ഓക്കെ. Then other dispersion effect nu paraya, this electric dipole is created, this random fluctuating polarization is called, adayathu move cheythu ore attathu positive negative charge ulla ore dipole create cheyyunnathana dispersion effect nu paraya, it is called dispersion effect, right? And adu pinney nadannondirikkumbol adinte ore positive atom undavallo, adu pinney chuttulla vetti collide cheyyunte avade ore dipole undavu positive negative. ഇപ്പോൾ ഒരു നെഗറ്റീവ് ഉണ്ടല്ലോ, അത് തമ്മിൽ കൂപ്പത്തിൻ്റെ അവിടെ സെൻറ്റേഴ്സ് തമ്മിൽ പോസിറ്റീവ് ആയതുകൊണ്ട് അങ്ങനെ അങ്ങനെ ബോണ്ട് ചെയ്ത് ഡൈപ്പോളുകൾ ഒരുപാടുണ്ടായി. ആ ഡൈപ്പോളുകൾ തമ്മിലുണ്ട ബോണ്ട്, എന്താ ഡൈപ്പോളുകൾ തമ്മിലുണ്ടാകുന്ന ആ ബോണ്ടിനെയാണ് ഡിസ്പേർഷൻ ബോണ്ട് എന്ന് പറയുന്നത്. സെക്കൻഡറി ഡൈപ്പോൾ ഉണ്ടാവാം, തേർഡ് ഡൈപ്പോൾ ഉണ്ടാവാം, അങ്ങനെ ഡൈപ്പോളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഡൈപ്പോളുകൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് അതിനെയാണ് നമ്മൾ ഡിസ്പേർഷൻ ബോണ്ട് എന്ന് പറയുന്നത്. ഫസ്റ്റ് വൺ ഈസ് സെൻറ്റേഴ്സ് ഓഫ് ചാർജസ് കൊളൈഡ് യൂണിഫോം ഡിസ്ട്രിബ്യൂട്ടിരിക്കുന്ന, സെക്കൻഡറി അതിൻ്റെ അടുത്ത് നോൺ യൂണിഫോം ഡിസ്ട്രിബ്യൂഷനാണ്. സോ അതിൻ്റെ ചാർജസ്, അതിന് അകത്ത് നിൽക്കുന്ന ഒരുപാട് ഇലക്ട്രോണുകൾ ചാർജസുകൾ, പോസിറ്റീവ് നെഗറ്റീവ് ചാർജസ് അതർ പെർട്ടിക്കുലർ അറൌണ്ട് ദ ന്യൂക്ലിയസ്, ദേ ആർ കൊളൈഡ് ഈച്ച് അതർ, സെന്റേഴ്സ് ആർ മേക്കിംഗ് എ ഡൈപോൾ, ആൻഡ് ദ വൺ ഡൈപോൾ ഇസ് ക്രിയേറ്റിംഗ് അനദർ ഡൈപോൾ ഫ്രം ദ സറൗണ്ടിങ്സ്, ആൻഡ് ദ പോസിറ്റീവ് നെഗറ്റീവ്, ഒരു ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു ഡൈപോളിൻ്റെ പോസിറ്റീവ് മറ്റേതിന് നെഗറ്റീവ്, അങ്ങനെ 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 ബോണ്ട് ക്രിയേറ്റീവ് പോകുന്നു, ഡൈപോളുകൾ ബോണ്ട്. ആൻഡ് this creating dipoles and making the bond, it is called as dispersion bond, dispersion bond. Second one is permanent dipole bond. Second type of secondary bond is permanent dipole bond, permanent dipole bond. So difference between the permanent dipole bond and the initially first type of secondary bond, what was
dispersion bond. Dispersion bond and permanent difference between the dispersion bond and primary permanent dipole bond is something like that. There is no creating dipole. Dipole will create it. അതിനെ ബോണ്ട് ചെയ്ത് കൊണ്ടുപോകുന്നതല്ല പെർമനന്റ് ഡൈപ്പോൾ ബോണ്ട് എന്ന് പറഞ്ഞത്. അതായത് ഇസ് പെർമനന്റ് ഡൈപ്പോൾ ബോണ്ട് ഈസ് ഹാപ്പനിങ് ഇൻസൈഡ് എ കോവാലൻ ബോണ്ട്. ഒരു കോവാലൻ ബോണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഇതുപോലെ ഷെയർ ചെയ്ത് നിൽക്കുന്ന കോവാലൻ ബോണ്ട് പഠിച്ചിട്ടുണ്ട്. സോ അങ്ങനെ കോവാലൻ ബോണ്ടിൽ ഉണ്ടാകുന്ന ഡൈപ്പോളുകളാണ്. സോ പിന്നെ ടേക്ക് ആൻ എക്സാമ്പിൾ, ഹിയർ ഇറ്റ് ഈസ് നോൺ ആസ് എച്ച് എഫ് ബോണ്ട്. ഹൈഡ്രോജൻ ഫ്ലൂറൈഡ് ബോണ്ട് ആണ് കൊടുത്തിരിക്കുന്നത്. എച്ച് എഫ് ബോണ്ട്. സോ ഹിയർ ഇസ് എ കോവാലൻ ബോണ്ട് വേർ ദ ആറ്റംസ് ആർ ഷെയറിംഗ് ടു ദർ ടു ഫോം എ ബോണ്ട്. കോവാലൻ ബോണ്ട് ആണ്. സോ ഹിയർ കോവാലൻ ബോണ്ടിൽ ഈ ഒരു ഇതിന്റെ സെന്ററും ഇതിന്റെ സെന്ററും തമ്മിൽ കോയിൻസൈഡ് ചെയ്യുന്നത് ഒറ്റ ലൈൻ ഓഫ് ആക്ഷൻ ആണ്. എച്ചിന്റെയും എഫിന്റെയും സെന്റേഴ്സുകൾ, അറ്റോമിക് സെന്റേഴ്സ് ഓർ ദ ന്യൂക്ലിയ സെന്റേഴ്സ് പോമെ ഒരു ലൈൻ ഓഫ് റിയാക്ഷൻ ഉണ്ടാകുന്നു. സോ അവിടെ ഒരു ഡൈപ്പോൾ ക്രിയേറ്റ് ചെയ്യുക, അവിടെ ഒരു ചാർജസ് തമ്മിൽ ഉണ്ടാകുന്ന, കാരണം ഇതൊരിക്കലും ഓവർലാപ്പ് ചെയ്ത് രണ്ടും സെന്റേഴ്സ് തമ്മിൽ ഒരിക്കലും കൂട്ടിമുട്ടില്ല, ഒരു ബോണ്ടാണ് ഉണ്ടാകുന്നത്, ഒരിക്കലും സെന്റേഴ്സ് തമ്മിൽ കൂട്ടിമുട്ടില്ല. സോ അടുത്ത് ഇപ്പുറത്ത് വേറെ ഉണ്ടാകുന്നെങ്കിലും അതൊരു ബോണ്ടാകുന്നു, ഒരിക്കലും അത് കൂട്ടിമുട്ടുന്നു. സോ ഇങ്ങനെ പെർമനന്റ് ആയി ഫിക്സ് ചെയ്യിക്കുന്ന ഒരു കോവാലൻ ബോണ്ടിനകത്ത് ഉണ്ടാവുന്ന ഡൈപ്പോൾ തമ്മിലുള്ള ബോണ്ടിങ്ങനെയാണ് പെർമനന്റ് ഡൈപ്പോൾ ബോണ്ട് എന്ന് പറയുന്നത്. സോ ഇവിടെ ഡൈപ്പോളുകളായിട്ട് കൊളൈഡ് ചെയ്ത് ഒന്ന് വേറൊന്നുണ്ടാക്കി വേറൊന്നുണ്ടാക്കി അങ്ങനെ അങ്ങനെ ഒരു ചെയിൻ ഓഫ് ഇറ്റ്സ് നോട്ട് ക്രിയേറ്റിംഗ് എ ചെയിൻ ഓഫ് ഡൈപ്പോൾ ഹിയർ. സോ ഈസ് എ പെർമനന്റ് ഡൈപ്പോൾ ബോണ്ട് മീൻസ് ഇറ്റ് ഈസ് ഹാപ്പനിങ് ഇൻസൈഡ് എ കോവാലൻ ബോണ്ട്. Permanent dipole bond exists in some molecules because of asymmetrical arrangement of positive and negative charged region. Asymmetrically arranged means a covalent bond. ഒരു covalent bond അകത്തു ഉണ്ടാകുന്ന ഫീച്ചറുകൾ ഉപയോഗപ്പെടുത്തി ആ ഡൈപോളെ തമ്മിൽ ക്രിയേറ്റ് ചെയ്ത് ദാറ്റ് മേക്കിംഗ് എ ബോണ്ട്. അതിനെയാണ് പോളാർ ബോണ്ട്. സച്ച് മോളിക്യൂൾസ് ആയിട്ട് നമ്മുടെ പോളാർ മോളിക്യൂൾസ്. പോളാർ മോളിക്യൂൾസ് ഉണ്ടാകുന്ന ബോണ്ടിയാണ് പെർമനന്റ് ഡൈപോൾ ബോണ്ട് എന്നത്. സോ പോളാർ മോളിക്യൂൾസ് മീൻസ് ദ ആറ്റംസ് ദ അസിമെട്രിക്കൽ അറേഞ്ച്മെന്റിനെയാണ് പോളാർ മോളിക്യൂൾസ് എന്ന് പറയുന്നത്. അസിമെട്രിക്കലി അറേഞ്ച്ഡ്, സിമെട്രിക്കൽ അല്ലാത്ത രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന മോളിക്യൂൾസ്. ഇവിടെ സിമെട്രിക്കൽ ആണോ? ഹൈഡ്രോജനും ഫ്ലൂറൈഡും വേണ്ട വേറെ വേറെ സിമെട്രിക് അല്ലാത്ത രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന, അതായത് കോവലൻ ബോണ്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കോവലൻ ബോണ്ട് ചെയ്ത് നിൽക്കുന്ന പാർട്ടിക്കൽസ് ഉണ്ടാകുന്ന ഡൈപ്പോളുകൾ തമ്മിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന ബോണ്ട് ഇസ് കോൾഡ് ആസ് പെർമനന്റ് ഡൈപ്പോൾ ബോണ്ട്. ഓക്കെ, വിത്തിൻ ദ മോളിക്യൂൾ ദർ ഇസ് എ ഇലക്ട്രിക്കൽ ഇൻബാലൻസ് ബിക്കോസ് ഓഫ് ഷെയർഡ് ഇലക്ട്രോൺസ്. ഷെയർഡ് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ തേർഡ് പോയിന്റ്, ഫോർത്ത് പോയിന്റ്, Within the molecule, there is an electrical imbalance because the shared electrons surround the nucleus of fluorine atom more completely than it surrounds the nucleus of hydrogen atom. ഈ ഹൈഡ്രജൻ ആറ്റത്തിന് ചുറ്റും ഉണ്ടാകുന്ന ഇലക്ട്രോൺ ഇംബാലൻസ് കൊണ്ട് അപ്പുറത്തുണ്ടാകുന്ന ഫ്ലൂറിഡിൻ്റെ ചുറ്റുമുള്ള ഇലക്ട്രോൺസ് തമ്മിൽ ഉണ്ടാക്കുന്ന ഒരു അട്രാക്ഷൻ ആൻഡ് ഡൈപോൾ ഇസ് ക്രിയേറ്റഡ് ആൻഡ് ദ ബോണ്ട് ക്രിയേറ്റിംഗ് ബിറ്റ്വീൻ ദ ടു ചാക്കോൾ പെർമനന്റ് ഡൈപോൾ ബോണ്ട്. Okay, thus the center of the positive charge and the center of the negative charge do not collide, do not coincide. Coincide cheyunnilla karena endha adu angane thamule move cheyan pattunnilla, avu share cheyikkunna covalent bond aanu. This is a covalent bond. The hydrogen atom becomes the positive and the fluorine atom becomes the negative end. An electrical dipole is thus created providing a mechanism for the molecular bonding due to the electrostatic attraction between the different polar molecules. Ore asymmetrically arranged cheyidirikkunna കോവലൻ ബോണ്ടിലാണ് ദിസ് ഹാപ്പനിങ്, പെർമനന്റ് ഡൈപ്പോൾ ബോണ്ട് ഇസ് ഹാപ്പനിങ്. ആൻഡ് ടേക്കിംഗ് എക്സാമ്പിൾ ആസ് ഹൈഡ്രജൻ ആൻഡ് ഫ്ലൂറൈഡ്, ദ സെന്റേഴ്സ് ഓഫ് ദ ഹൈഡ്രജൻ ആൻഡ് ഫ്ലൂറൈഡ് ഡസൻ കോയിൻസൈഡ് വിത്ത് ഈച്ച് അദർ, ബട്ട് ദ ഇലക്ട്രോൺസ് സറൗണ്ടിങ്സ് ദ ന്യൂക്ലിയസ് ഓഫ് ദി ബോത്ത് ആർ ഇലക്ട്രിക്കലി ഓർ ഇലക്ട്രോണിക്കലി സോ ഇലക്ട്രിക്കലി അട്രാക്റ്റിംഗ് ടുവേർഡ്സ് അട്രാക്റ്റിംഗ് ബോത്ത്. സോ ദർ ഇസ് എ ഡൈപോൾ ഇസ് ക്രിയേറ്റിംഗ് ദ പോസിറ്റീവ് ആൻഡ് ഇസ് ക്രിയേറ്റിംഗ് ദ ഹൈഡ്രജൻ ആൻഡ് നെഗറ്റീവ് ആൻഡ് ഇസ് ക്രിയേറ്റിംഗ് ദ ഫ്ലൂറൈഡ് ആൻഡ് ദസ് ദ ബോണ്ടിങ് happening and thus the bond created is known as permanent dipole bond. Dipole bond enna positive negative charge nammal undakkitte ad bond dipole bond. And third one is hydrogen bond. Third type of classification in the secondary bond is hydrogen bond. So what is an hydrogen bond? Hydrogen enna peru kettadhan veikka adil onnu undakuna hydrogen aayiru oru bhagathulla hydrogen aayiru. So hydrogen bonding or hydrogen bridge special case of polar molecular bonding. Polar molecular bonding means asymmetrically arranged cheyirikkunna molecules thammil bonding aanu polar molecular bonding ennu parayunnathu. Polar ennu parayal asymmetrical aa vaakku. Then hydrogen bonding or hydrogen bridge special case of polar molecular bonding, it occurs between the molecules in which hydrogen is covalently bonded to another element.
നേരത്തെ പറഞ്ഞിരിക്കുന്നത് കോവലൻ ബോണുകൾ തമ്മിൽ ഉണ്ടാവുന്ന ഡൈപോൾ മൊമെന്റ് ആണ് പെർമനന്റ് ഡൈപോൾ മൊമെന്റ്. അതിൽ ഹൈഡ്രജൻ തന്നെ വേണം, നിർബന്ധമില്ല. ബട്ട് ഹൈഡ്രജൻ ബോണ്ട് ഇറ്റ് ഈസ് എൻ ബോണ്ട് ഒക്കറിംഗ് ബിറ്റ്വീൻ ദ മോളിക്യൂൾസ് ഇൻ വിച്ച് ഹൈഡ്രജൻ ഈസ് കോവലന്റ് ബോണ്ട് ടു അനദർ എലമെന്റ്. അതിൽ ഹൈഡ്രജൻ ആണ് ഒരു എലമെന്റ്, അത് വേറെ എലമെന്റുമായിട്ട് കോവലൻ ബോണ്ട് നിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഇതിനെയാണ് കോവലന്റ് ബോണ്ട് എന്ന് പറയുന്നത്. സോ ഇതിനെ മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി ഇത് കൂടുതലായിരിക്കും അട്രാക്ഷൻ, അതിന്റെ ഒരു ഇത് ഒരു ബോണ്ടിങ് എനർജി അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. പെർമനന്റ് ഡൈപോൾ ബോണ്ടിന് ഓഫ് കോഴ്സ് ദ എനർജി ബോണ്ടിങ് എനർജി ബിറ്റ്വീൻ ദ മോളിക്യൂൾസ് ഇൻ എ പെർമനന്റ് ഡൈപോൾ ബോണ്ട് ഈസ് ഹയർ ദാൻ ഡിസ്പേർഷൻ ബോണ്ട്. ഡിസ്പേർഷൻ ബോണ്ടിനെക്കാളും ഹയർ ആയിരിക്കും പെർമനന്റ് ഡൈപോൾ ബോണ്ട്. സോ ഇൻ കേസ് ഓഫ് ഹൈഡ്രജൻ ബോണ്ട് ദ മെയിൻ എക്സാമ്പിൾ, ദ പെർഫെക്ട് എക്സാമ്പിൾ ഫോർ ഹൈഡ്രജൻ ബോണ്ട് ഈസ് വാട്ടർ, H2O. ഇൻ ഹൈഡ്രജൻ ഹൈഡ്രജൻ ഈസ് ഇൻ കോവലന്റ് ബോണ്ട് വിത്ത് ഓക്സിജൻ. അവിടെ ഉണ്ടാവുന്ന ബോണ്ടുകൾ ദ സിംഗിൾ ഹൈഡ്രജൻ ഇലക്ട്രോൺ ഈ ഷെയർ വിത്ത് അനദർ ആറ്റം. എ സിംഗിൾ ഹൈഡ്രജൻ ഇലക്ട്രോൺ ഇൻ ദ ഹൈഡ്രജൻ ഒരു കോവലന്റ് ബോണ്ടിൽ നിൽക്കുന്ന ഹൈഡ്രജനും വേറൊരു എലമെന്റ് തമ്മിൽ കോവലന്റ് ബോണ്ടിൽ നിൽക്കുമ്പോൾ ദ സിംഗിൾ ഹൈഡ്രജൻ ഇലക്ട്രോൺ ഈ ഷെയർഡ് വിത്ത് അനദർ ആറ്റം മേക്കിംഗ് ദ ഹൈഡ്രജൻ ആറ്റം ഈസ് പോസിറ്റീവ് ചാർജ് ആൻഡ് ദ അതർ ആസ് നെഗറ്റീവ് ചാർജ്. ഓക്കെ, വെൻ ഹൈഡ്രജൻ എലമെന്റ് ഹൈഡ്രജൻ ആറ്റം ഈസ് ഇൻ കോവലന്റ് ബോണ്ട് വിത്ത് അനദർ ആറ്റം ആൻഡ് ദ ഇലക്ട്രോൺ ഇൻ ദ ഹൈഡ്രജൻ ഈസ് ഗിവിംഗ് പോസിറ്റീവ് ചാർജ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഷെയർ ചെയ്തിട്ട് എന്താകും, സിംഗിൾ ഹൈഡ്രജൻ ഇലക്ട്രോൺ ഈസ് ഷെയർഡ് വിത്ത് അനദർ ആറ്റം ആൻഡ് ബിക്കേം പോസിറ്റീവ് ചാർജ് ഹൈഡ്രജൻ ആൻഡ് അതർ ഈസ് നെഗറ്റീവ്, ഒന്ന് പോസിറ്റീവ് മറ്റേ നെഗറ്റീവ് ആയിരിക്കും. ആൻഡ് ദ ഒക്കറിങ് എ സ്ട്രോങ് ഇലക്ട്രോസ്റ്റാറ്റിക് അട്രാക്ഷൻ ബിറ്റ്വീൻ ദ പോസിറ്റീവ് നെഗറ്റീവ് ആൻഡ് ദ ഫോർമേഷൻ ഓഫ് എ ബോണ്ട് ഫ്രം ദാറ്റ് പെർട്ടിക്കുലർ പ്രോസസ് ഈസ് നോൺ ആസ് ഹൈഡ്രജൻ ബോണ്ട് ആൻഡ് പെർഫെക്റ്റ് എക്സാമ്പിൾ ഫോർ ഹൈഡ്രജൻ ബോണ്ട് ഈസ് H2O വാട്ടർ. So for this session, we have studied about what is the study of metallurgy and what is the main classification of materials. Classification materials, we have to say that particular metals, non-metals, that is the main classification. Metals, that plus, ceramics, polymers, etc. So that is the classification. The metals are defined as with 1, 2, 3 valence electrons in the outer shell. Metals are defined as with 1, 2, 3. സോ മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ് അതർ. സെറാമിക്സ് എന്ന് പറഞ്ഞാൽ ഇനോർഗാനിക് കോമ്പൗണ്ട്സ് വിച്ച് മീൻസ് ഓക്സൈഡ്സ്, കാർബൈഡ്സ്, നൈട്രൈഡ്സ്, ബോറൈഡ്സ്, സിലിക്കേറ്റ്സ് എക്സെട്ര ആർ കമ്മിങ് അണ്ടർ സെറാമിക്സ്. മെറ്റൽസ്, സെറാമിക്സ്. തേർഡ് വൺ പോളിമേഴ്സ്. പോളിമേഴ്സ് ആർ ഓർഗാനിക് കോമ്പൗണ്ട്. നേരത്തെ പറഞ്ഞ ഇനോർഗാനിക് കോമ്പൗണ്ട് ആണ്. പോളിമേഴ്സ് ഇസ് ഓർഗാനിക് കോമ്പൗണ്ട്. സിന്തറ്റിക് റബ്ബർ എക്സെട്ര, കാർബൺ, ഹൈഡ്രജൻ എക്സെട്ര ആർ കമ്മിങ് അണ്ടർ പോളിമേഴ്സ്. And last one is composites. Composites means combination of the metals or non-metals. Combination of one or two materials belonging to form another new metal is called composites. So there are main four classification of materials, that is metals, ceramics, polymers and composites. Or we can say there are only, for the case of metallurgy, we can say there are only two types of materials. First one is metal and second one is non-metal. The whole other three properties coming under non-metals. Okay, that is for this session. So I think we have another hour today, 5th hour. So we can continue to next hour to study about the crystallographic classification of base centered, symbiotic, phase centered, etc.